ഹലോ എവരി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ശ്യാം ശങ്കർ. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നോയ്സ് കളർ ഫിറ്റ് വിവിഡ് കോൾ എന്ന് പറയുന്ന ബ്ലൂടൂത്ത് സപ്പോർട്ടോട് കൂടിയുള്ള ഒരു സ്മാർട്ട് വാച്ച് ലോഞ്ച് ആയിട്ടുണ്ട്, ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസ്, സ്പെസിഫിക്കേഷൻസ്, മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് വാച്ചിന് 100-ലധികം സ്പോർട്ട് മോഡ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് മെയിനായിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ നോയ്സ് കളർ ഫിറ്റ് വിവിഡ് കോൾ ഇപ്പോൾ ലോഞ്ചായി. അതൊരു ഡൊമസ്റ്റിക് വെയറബിൾ മാനുഫാക്ചററാണ് നോയ്സ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ കമ്പനി തന്നെയാണ്. അവർ എക്സ്പാൻഡ് ചെയ്തിരിക്കുകയാണ്. അഫോർഡബിൾ സ്മാർട്ട് വാച്ച് ലൈനപ്പിൻ്റെ ഇത് എക്സ്പാൻഡ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു സ്മാർട്ട് വാച്ച്. അതായത് നോയ്സ് കളർ ഫിറ്റ് വിവിഡ് കോൾ എന്ന് പറയുന്ന ഈ സ്മാർട്ട് വാച്ച് ലോഞ്ച് ചെയ്തുകൊണ്ട്. അപ്പോൾ ഈ ഒരു വെയറബിൾ ആയിട്ടുള്ള ബ്ലൂടൂത്ത് കോളിംഗ് സപ്പോർട്ട് വരുന്നത് മെറ്റാലിക് ഫിനിഷ് ഡിസൈനോട് കൂടിയാണ്. പിന്നെ ഇതിൽ സ്ക്വയർ ഡയലുണ്ട്. അതേപോലെ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ് ഈ ഒരു സ്മാർട്ട് വാച്ച്. പിന്നെ ഈ ഒരു സ്മാർട്ട് വാച്ചിൻ്റെ പ്രൈസ് കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, ഈ ഒരു സ്മാർട്ട് വാച്ചിൻ്റെ പ്രൈസ് വരുന്നത്, നോയ്സ് കളർ ഫിറ്റ് വിവിഡ് കോൾ എന്ന് പറയുന്ന ഈ സ്മാർട്ട് വാച്ചിൻ്റെ പ്രൈസ് വരുന്നത് 1299 രൂപയാണ്. കസ്റ്റമേഴ്സിന് ഇത് പുതിയ സ്മാർട്ട് വാച്ച് മേടിക്കാൻ സാധിക്കും. പല കളറുകളിലും മേടിക്കാൻ സാധിക്കും. അതായത് സ്പേസ് ബ്ലൂ, സിൽവർ ഗ്രേ, ജെറ്റ് ബ്ലാക്ക്, ഫോറസ്റ്റ് ഗ്രീൻ, റോസ് പിങ്ക്, ഡീപ്പ് വൈൻ എന്നീ കളർ ഓപ്ഷനുകളിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ഒരു സ്മാർട്ട് വാച്ച് നിങ്ങൾക്ക് amazon.in വഴിയും പർച്ചേസ് ചെയ്യാം. gonoise.com എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നോയ്സ് കളർ ഫിറ്റ് വിവിഡ് കോളിൻ്റെ സ്പെസിഫിക്കേഷൻസിലേക്ക് കിടക്കുകയാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ, ഈ നോയ്സ് കളർ ഫിറ്റ് വിവിഡ് കോള് വരുന്നത് ഒരു സ്ലീക്ക് ഡിസൈനോട് കൂടിയാണ്, മെറ്റാലിക് ഫിനിഷോട് കൂടിയാണ് ഇത് വരുന്നത്. പിന്നെ ഈ സ്മാർട്ട് വാച്ചിന് 1.69 ഇഞ്ച് ഡിസ്പ്ലേ ആണുള്ളത്. ഇതിൻ്റെ പിക്സൽ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 240x280 പിക്സൽ റെസൊല്യൂഷനാണ് ഇതിനുള്ളത്. അതേപോലെ 500 നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് ഇതിനുള്ളത്. ഈ സ്മാർട്ട് വാച്ചിൽ 100-ലധികം ക്ലൗഡ് ബേസ്ഡ് വാച്ച് ഫേസസ് ഉണ്ട്, അതായത് മോഡ്സ് ഉണ്ട്. പിന്നെ നോയ്സ് കളർ ഫിറ്റ് വിവിഡ് കോൾ വരുന്നത് ബ്ലൂടൂത്ത് കോളിംഗ് ഫങ്ഷനാലിറ്റിയോട് കൂടിയാണ്. ഈ ഡിവൈസിൽ ഇൻബിൽട്ട് മൈക്കും മൈക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വാച്ചിൽ ഉണ്ട്, ഈ ഒരു ഡിവൈസിലുണ്ട്. പിന്നെ ഈ സ്മാർട്ട് വാച്ച് വരുന്നത് 100-ലധികം സ്പോർട്ട് മോഡ്സ് ഇതിലുണ്ട്. അതായത് പല ഫീച്ചേഴ്സ് ഇതിലുണ്ട്. അതിൽ കുറച്ച് ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഹാർട്ട് റേറ്റ് സെൻസർ ഇതിലൊരു മെയിനായിട്ടുള്ള ഫങ്ഷനാലിറ്റിയാണ്. പിന്നെ SpO2 മോണിറ്റർ, അതായത് ബ്ലഡിലെ ഓക്സിജനെ മോണിറ്റർ ചെയ്യുന്ന ഒരു ഫങ്ഷനാലിറ്റിയാണ് SpO2 മോണിറ്റർ, അതും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോയ്സ് ഫിറ്റ് വിവിഡ് കോളിൻ്റെ മറ്റൊരു കേപ്പബിലിറ്റിയാണ് സ്ലീപ്പ് ട്രാക്കിംഗ്. ഉറക്കത്തിനെ ഇത് ട്രാക്ക് ചെയ്യും. അതായത് നമ്മൾ എത്ര ടൈം ഉറങ്ങുന്നുണ്ട് എന്നുള്ളത് ട്രാക്ക് ചെയ്തിട്ട് അതിൻ്റെ അക്കൗണ്ട്, റൂട്ടീൻ ആക്ടിവിറ്റീസിൻ്റെ അക്കൗണ്ട് ഇതിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അത് പ്രൊവൈഡ് ചെയ്യും ഈ സ്മാർട്ട് വാച്ച്. പിന്നെ ഈ വെയറബിൾ IP67 റേറ്റിങ്ങോട് കൂടിയാണ് വരുന്നത്. അതായത് ഇത് ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് എന്നർത്ഥം. ഈ സ്മാർട്ട് വാച്ചിൽ 260 mAh ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അത് കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഇതൊരു സിംഗിൾ ചാർജ്, നിങ്ങളിത് കംപ്ലീറ്റ് ആയിട്ടൊരു സിംഗിൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 7 ദിവസം വരെ ബാറ്ററി ബാക്കപ്പ് ഈ ഒരു സ്മാർട്ട് വാച്ചിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. 7 ദിവസം വരെ ബാറ്ററി ബാക്കപ്പ്. പിന്നെ ഈ ഒരു കമ്പനിയുടെ, നോയ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടറായ അമിത് ഖാത്രി പറഞ്ഞിട്ടുണ്ട്, ഈ ഡിജിറ്റൈസേഷൻ അതേപോലെ ഗാഡ്ജറ്റ്സ് ഒക്കെ സ്മാർട്ടർ, ഓരോ ദിവസം കൂടുന്തോറും ഇത് ഓരോ ഡിവൈസസും സ്മാർട്ടറായി വരികയാണ്. ഡിജിറ്റൈസ്ഡ് ഗാഡ്ജറ്റ്സ് സ്മാർട്ടറും പിന്നെ ഇൻറ്ററാക്റ്റീവുമായിട്ട് വരികയാണ്. അപ്പോൾ ആ ഒരു വേളയിൽ ഇപ്പോൾ നോയ്സ് അവരുടെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതായത് ഇന്നോവേറ്റ് അതേപോലെ അപ്ഗ്രേഡ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് ബെസ്റ്റ് പ്രോഡക്ട്സ് ഡെലിവർ ചെയ്യാൻ അവർ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിവൈസ് അങ്ങനെ അത്രയും ശ്രദ്ധിച്ച് അത്രയും കെയർഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഡിവൈസാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ സ്മാർട്ട് വാച്ച്. പിന്നെ ഈ കളർ ഫിറ്റ് വിവിഡ് കോള് ടെക്നോളജിയെ ഡെമോക്രാറ്റൈസ് ചെയ്യാൻ അങ്ങനത്തെ ഒരു ഡിവൈസാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുതിയ യൂസേഴ്സിന് ഹാസൽ ഫ്രീ കോളിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യാനും കൂടി ഇത് സഹായിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ഫൗണ്ടറായ അമിത് ഖാത്രി.
അപ്പോൾ ഇതൊരു നല്ല ഡിവൈസാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് അത്രയ്ക്ക് വല്ലാതെ കൂടുതലും അല്ല. 1299 രൂപയ്ക്ക് ഇത്രയും നിങ്ങൾക്ക് ഫങ്ഷനാലിറ്റീസ് കിട്ടും. അതായത് 100-ലധികം ക്ലൗഡ് ബേസ്ഡ് ഫേസസ്, അതേപോലെ സ്പോർട്ട് മോഡ്സ് 100-ലധികം. പിന്നെ അതിൽ കുറച്ച് ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഹാർട്ട് റേറ്റ് സെൻസറും SpO2 മോണിറ്ററും ഇതെല്ലാം ഉള്ള ഒരു വാച്ച് നിങ്ങൾക്ക് ഈ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് വല്ലാതെ കൂടുതൽ പ്രൈസായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഡെയിലി ഞാൻ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സോ ബൈ എവരിവൺ.